close your eyes. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോ ഇടാതിരിക്കുമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ചെറിയൊരു യാത്രയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഒന്ന് ലഡാക്കൊക്കെ ഒന്ന് പോയി കറങ്ങി വന്നു. അവിടെ ചെന്നപ്പോൾ ഒരുപാട് മിലിറ്ററി വണ്ടികളൊക്കെ കണ്ടിങ്ങനെ കണ്ണ് തള്ളി നിൽക്കുമ്പോഴാണ് നമ്മൾ തിരിച്ച് അടിമാലിലെത്തുന്നത്. അടിമാലിലെത്തിയപ്പോൾ കുറേ സുഹൃത്തുക്കൾ നമുക്ക് കുറേ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്ത് തന്നു. നമ്മുടെ രാജാക്കാടും ഒരു മിലിറ്ററി വണ്ടി എത്തിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് ഓടി വന്നേക്കണെയാണ്. അപ്പോൾ നമ്മുടെ തൊട്ട് പുറകിൽ കാണുന്നതാണ് വണ്ടി. വണ്ടിയുടെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് പരിചയപ്പെടാം. അപ്പോൾ ഇനി നമുക്ക് വണ്ടിയുടെ കാഴ്ചയിലേക്ക് കടന്നേക്കാം അല്ലേ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അടിമാലിക്കാരൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരു അടിപൊളി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇവനെയാണ് കേട്ടോ ഒന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ZIL 131 അതാണ് മോഡൽ നെയിം. 1966 മോഡൽ റഷ്യൻ നിർമ്മിത ആർമി ട്രക്കാണ് ഇവൻ. 1999 നമ്മുടെ കാർഗിൽ യുദ്ധം നടന്ന സമയത്ത് മെയ് മുതൽ ജൂലൈ വരെ കാർഗിൽ മലനിരകളിൽ ഇന്ത്യൻ സൈന്യത്തിനോടൊപ്പം അഭിമാനത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ച് ഓടിയ ഒരു അഭിമാന ട്രക്കാണിവൻ. ZIL 131 is a general purpose 3.5 ton 6x6 ആർമി ട്രക്ക്. ZIL എന്ന കമ്പനിക്ക് വേണ്ടിയിട്ട് ഇവനെ ഡിസൈൻ ചെയ്തത് സോവിയറ്റ് യൂണിയനാണ്. ബേസ് മോഡലായിട്ട് ജനറൽ കാർഗോ ട്രക്കുകളാണ് കേട്ടോ ഉള്ളത്. പിന്നെ വേരിയൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ട്രാക്ടർ വിത്ത് ട്രെയിലറുണ്ട്, പിന്നെ അതുപോലെ നമ്മുടെ ടിപ്പറുണ്ട്, ഫ്യൂവൽ ട്രക്കുണ്ട്, അതായത് ടാങ്കറുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ 6x6 നമുക്ക് കെട്ടി വലിക്കാൻ പാകത്തിനുള്ള, അതായത് ടോയിൻ ചെയ്ത് വലിക്കാൻ പാകത്തിനുള്ള 4 വീൽ ഡ്രൈവിലുള്ള ട്രക്കുകളും 6x6 ട്രക്കുകളുമുണ്ട്. നമുക്കേ 4x4 എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു വികാരമല്ലേ. അപ്പോൾ 6x6 എന്ന് കേട്ടുകഴിഞ്ഞാൽ അതിനേക്കാളും ഒരു വികാരം കൂടുതലല്ലേ. എനിക്ക് ഒരു വണ്ടികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ മെയിനായിട്ട് പറയാം അതിൻ്റെ ഡിഫറൻഷ്യലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിഫറൻഷ്യലിൻ്റെ വർക്കിംഗ് പെട്ടെന്ന് നമുക്ക് ഒരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് സാധിക്കില്ല. വലിയ ഫോട്ടോയോ വീഡിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ സഹായത്തിൽ മാത്രമാണ് നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ വണ്ടി ഇറങ്ങിയ കാലം മുതൽ മറ്റുള്ള കാര്യത്തിൽ വണ്ടിയുടെ എല്ലാ കാര്യത്തിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ വണ്ടി ഇറങ്ങിയ കാലം മുതൽ ഇപ്പോൾ വരെയൊക്കെ നോക്കുകയാണെങ്കിൽ ഡിഫറൻഷ്യലിൻ്റെ കാര്യത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് വലിയ വ്യത്യാസമൊന്നും വന്നില്ല. ഏകദേശം ഒരുപോലെയാണ് അന്നും ഇന്നും ഒക്കെ ഡിഫറൻഷ്യലിൻ്റെ അകത്തെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വണ്ടി ഒരു സൈഡിലേക്ക് തിരിക്കുവാണ്, നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിക്കുവാണെങ്കിൽ വെച്ചാൽ ബാക്കിൽ ആ ഡിഫറൻഷ്യലിൻ്റെ ആ പോർഷനിൽ ഒരു സൈഡിൽ ടയറിൻ്റെ കറക്കം കുറച്ച് കൂടുതലും ഒരു സൈഡിൽ കുറച്ച് കുറവുമാണ് വരുന്നത്. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കി. അതിൻ്റെ എല്ലാ കൺട്രോളും കാര്യങ്ങളും ഈ ഡിഫറൻഷ്യലിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. അപ്പോൾ പറ്റുവാണെങ്കിൽ നമുക്ക് ഡിഫറൻഷ്യലിനെ കുറിച്ച് കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്യാം. ഇപ്പോൾ എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് പറയണില്ല. അപ്പോൾ ഞാൻ ഈ ഡിഫറൻഷ്യലിനെ കുറിച്ച് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ഈ വണ്ടി 6x6 ആണ്. അപ്പോൾ 6x6 എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വഴികളിലും നല്ല സിമ്പിളായിട്ട് കയറി ചെല്ലും. അപ്പോൾ എഞ്ചിനിൽ നിന്ന് വരുന്ന ആ പവർ നേരെ പോയിട്ട് നമ്മുടെ ട്രാൻസ്ഫർ കേസിലേക്ക് എത്തുന്നു. ഈ ട്രാൻസ്ഫർ കേസാണ് വെച്ചാൽ നോർമൽ 2 വീൽ ഡ്രൈവ് മാത്രം മതിയുമ്പോൾ നമുക്ക് നോർമലിട്ട് ഓടിക്കാം. എന്നാൽ 4x4ഉം അതുപോലെ 6x6ഉം കൊടുക്കണമെങ്കിൽ ഈ ട്രാൻസ്ഫർ കേസിൽ നിന്നാണ് ഈ പവർ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറ്റി കൊടുക്കണം. അതായത് ഫ്രണ്ടിലേക്ക് ഒരു പ്രൊപ്പൽ ഷാഫ്റ്റ് ഇട്ട് ഫ്രണ്ടിലെ വീലിലേക്ക് കൊടുക്കും, അതുപോലെ തന്നെ ബാക്കിലേക്ക് വരുന്ന ഒരു പ്രൊപ്പൽ ഷാഫ്റ്റ് ഇട്ട് അങ്ങോട്ട് കൊടുക്കും. അതിൽ നിന്ന് വീണ്ടും പുറകോട്ട് വരുമ്പോഴേക്കും വീണ്ടും ഒരു പ്രൊപ്പൽ ഷാഫ്റ്റ് ഇട്ടിട്ട് മൂന്നാമത്തെ ഡിഫറൻഷ്യലിലേക്ക് കൊടുക്കും. അപ്പോൾ ഈ വീഡിയോക്കടെ നമ്മുടെ ഫ്രണ്ടിലെയും ബാക്കിൽ 2 ഡിഫറൻഷ്യലും ഫ്രണ്ടിൽ ഒരു ഡിഫറൻഷ്യലും കണ്ടു അല്ലേ. അതുപോലെ തന്നെ ട്രാൻസ്ഫർ കേസും കണ്ടു. പിന്നെ എടുത്ത് പറയേണ്ട കേസ് ഇവൻ്റെ ബ്രേക്കാണ്. അപ്പോൾ ബ്രേക്ക് ഡ്രം ബ്രേക്കാണ് വരുന്നത്, എയർ ബ്രേക്ക് അതിൻ്റെ സഹായത്തോടെ വരുന്ന ഡ്രം ബ്രേക്ക്. അതായത് നമ്മുടെ നോർമൽ ഇപ്പോൾ ഉള്ള വണ്ടികളിലൊക്കെ ഉള്ള ബ്രേക്ക് സിസ്റ്റം അതേപോലെ തന്നെ എത്ര അഡ്വാൻസ്ഡ് ആണെന്ന് നോക്കി. 1966 എയർ ബ്രേക്ക് ഈ വണ്ടിക്കകത്ത്. റഷ്യനാണേ, റഷ്യൻ. അപ്പോൾ എന്തായാലും നമുക്കിനി പുറത്തേക്ക് ഇറങ്ങിയിട്ട് വണ്ടിയുടെ ബാലൻസ് കാര്യങ്ങളൊക്കെ പറയാം. അത് തന്നെ കുറേ ഉണ്ട്, അതിനെക്കുറിച്ച് നോക്കിയേക്കാം അല്ലേ. അപ്പോൾ നോക്കിനി ഇവൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ഒക്കെ അല്ലേ, ഒരു രക്ഷയില്ലാത്ത ലുക്കല്ലേ. മാരൊക്കെ കട്ട കലിപ്പ് പോലെ ഇങ്ങനെ നിൽക്കുന്ന, തല ഉയർത്തി പിടിച്ച് നിൽക്കുന്ന ഒരു വണ്ടിയില്ലേ. അപ്പോൾ ഇവൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ 13 ഇഞ്ചാണ്, അതായത് 330 mm ആണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇവൻ്റെ ടയറിൻ്റെ സൈസ് മാറ്റം വന്നിട്ടുണ്ട്. ടയറിൻ്റെ ആക്ച്വൽ സൈസ് വരുന്നത് 305/20 ടയറാണ് വരുന്നത്. അപ്പോൾ ഈ വണ്ടി ലേലത്തിൽ എടുത്തതാണ് കേട്ടോ. ലേലത്തിലെടുത്ത് നല്ല അടിപൊളിയായിട്ട് വണ്ടി വീണ്ടും പെയിൻ്റൊക്കെ ചെയ്ത് വർക്കൊക്കെ ചെയ്ത് എല്ലാ പണികളും തീർത്ത് അടിപൊളിയായിട്ടാട്ടോ ഈ ഹോട്ടലിൻ്റെ മുന്നിൽ കൊണ്ടിട്ടേക്കണത്. അപ്പോൾ ഫ്രണ്ടിൽ നിന്നൊരു വ്യൂ തന്നെ നോക്കുകയാണെങ്കിൽ എന്നുവെച്ചാൽ
ഫ്രണ്ടിലെ ആ ഒരു എഞ്ചിൻ്റെ പോർഷനൊക്കെ നോക്കി എന്നുവെച്ചാൽ നല്ല ഹൈറ്റിൽ തന്നെയാണ് കൊടുത്തേക്കണത്. അപ്പോൾ ആക്ച്വലി ഇവൻ്റെ ഈ ഒരു മോഡലും അതുപോലെ തന്നെ ഇവൻ്റെ 130 എന്നൊരു മോഡലും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് വണ്ടികളായിട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് സെയിം ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. 130യും 131 കൂടെ കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ ഇവൻ്റെ എഞ്ചിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ 6 ലിറ്റർ എഞ്ചിനാണ്. അതുപോലെ തന്നെ V8 ഗ്യാസ് ലൈൻ ആൻഡ് ഡീസൽ എഞ്ചിനും വരുന്നുണ്ട്. അതുപോലെ പിന്നെയുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇവൻ്റെ ഫ്രണ്ടിലെ ബമ്പറിൻ്റെ വീതിയൊക്കെ ഉണ്ടോ നല്ല വലിപ്പമല്ലേ. അതുപോലെ അതിൻ്റെ അകത്ത് ടോയിൻ ചെയ്യാനൊക്കെ ആയിട്ട് 2 ഹുക്കും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം വണ്ടി എവിടെയെങ്കിലുമൊക്കെ താഴെ വയ്ക്കുകയാണെങ്കിൽ വലിച്ച് കയറ്റാനൊക്കെ സാധിക്കും. അതുപോലെ ഹെഡ്ലൈറ്റൊക്കെ അടിച്ച് പൊട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് നല്ലൊരു ഗ്രില്ലും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് അതിൻ്റെ തൊട്ടിപ്പുറം ഒരു സൈഡിൽ ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് തൊട്ട് പുറകോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെയായിട്ടും ഒരു ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളി. അപ്പോൾ ഇവൻ്റെ ആ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാരക വ്യൂ. അത്യാവശ്യം എഞ്ചിനിലേക്കുള്ള എയർ പാസേജും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഗ്രില്ലും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. എന്തായാലും പിന്നെ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലായിട്ട് എഴുതിയേക്കണ ZIL എന്നുള്ള എഴുത്തായിട്ട് എഴുതിയേക്കണേ. പക്ഷേ എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ ഉള്ള വണ്ടികളിലൊക്കെ ഇംഗ്ലീഷിലാണ് എഴുതുന്നത്. പക്ഷേ ഇത് ഇംഗ്ലീഷിലല്ല, പക്ഷേ ഇത് ZIL എന്ന് തന്നെയാണ് എഴുതിയേക്കണത്. അപ്പോൾ ഈ ZIL എന്ന് എഴുതിയേക്കുന്നത് റഷ്യൻ ലാംഗ്വേജ് ആണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ചില വണ്ടിയുടെ ഈ സൈഡിൽ ഡോറയിലും ആ വണ്ടിയുടെ മോഡൽ ZIL എന്നും പിന്നെ ആ വണ്ടിയുടെ മോഡലും എഴുതിയേക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ നോക്കുകയാണെങ്കിൽ ഈ ഒരു പോർഷൻ ഈ വണ്ടിയുടെ സ്റ്റെപ്പിന് വെക്കുന്നൊരു പോർഷനാണ്. അതുപോലെ സ്റ്റെപ്പിന് ഉയർത്താനും താഴ്ത്താനും വേണ്ടിയിട്ടാണ് കേട്ടോ ഈ സൈഡിൽ കൊടുത്തേക്കുന്ന റോപ്പ് ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്റ്റെപ്പിനൊക്കെ ആണെങ്കിൽ ഫുള്ള് സേഫായിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഇരിക്കും. വലിയ ടയറല്ലേ, അപ്പോൾ ഇറക്കണമെങ്കിൽ തീർച്ചയായിട്ടും റോപ്പും കാര്യങ്ങളെല്ലാം വേണം. പിന്നെ അതിന് തൊട്ടടിയിൽ ഒരു ഫ്യൂവൽ ടാങ്ക് കൊടുത്തിട്ടുണ്ട്. 45 ലിറ്ററിൻ്റെ 2 ടാങ്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിലും വരുന്നുണ്ട്, അതുപോലെ തന്നെ അപ്പുറം ഒരു സൈഡിലും ഒരു ടാങ്കും കൂടെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇപ്പുറം ഈ ഇതിൻ്റെ അകത്ത് വെച്ച് എല്ലാ വീലേക്കടയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീലേക്കട കൊടുത്തേക്കണ നെറ്റിൻ്റെ അതായത് സെൻറ്ററിൽ കാണുന്ന നെറ്റിൻ്റെ ആ ഒരു പോർഷനിലായിട്ട് ചെറിയൊരു പൈപ്പും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ആക്ച്വലി ശരിക്കും ഓടുന്നത് നമ്മുടെ ഇവിടെ ഒന്നുമല്ലല്ലോ. ചിലപ്പോൾ മരുഭൂമിയിലൊക്കെ ഓടേണ്ടി വരും. അങ്ങനെ മരുഭൂമിയിലേക്കൊക്കെ ഓടുന്ന സമയത്ത് നമുക്ക് ടയറിലെ കാറ്റ് കുറച്ച് തരണമല്ലോ. അങ്ങനെ കാറ്റ് വാഹനത്തിൻ്റെ അകത്ത് തന്നെ ഇരുന്നിട്ട് കാറ്റ് കുറയ്ക്കാനും അതുപോലെ തന്നെ നല്ല റോട്ടിലേക്ക് കയറി കഴിയുമ്പോഴേക്കും വീണ്ടും ടയറിലെ എയർ നമുക്ക് വീണ്ടും റീഫില്ല് ചെയ്യാനും വേണ്ടിയിട്ടുള്ള പൈപ്പാണ് ഇവിടെ കൊടുത്തേക്കണേ. അപ്പോൾ നമുക്ക് പുറത്തൊന്നും ഇറങ്ങേണ്ട, വണ്ടിക്ക് അകത്ത് തന്നെ ഇരുന്നുകൊണ്ട് അത് കൺട്രോൾ ചെയ്യാനും ഒക്കെ ഉള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ എന്തൊരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യം നോക്കി. അപ്പോൾ ഈ ഒരു സൈഡിലായാലും ഫ്യൂൽ ടാങ്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിലാണ് കേട്ടോ ആക്ച്വലി ഒരു ബാറ്ററിയുടെ ഒരു പോർഷൻ വരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തൊരു ബാറ്ററി കൊടുത്തിട്ടില്ല. തൊട്ട് മുകളിലായിട്ട് ഒരു ടൂൾ ബോക്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ജസ്റ്റ് ഡോറൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഡോർ തുറന്ന് നോക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമ്മുടെ ഈ വണ്ടി ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ്. ഇപ്പുറത്തെ സൈഡിലാണ് അതിൻ്റെ സ്റ്റിയറിങ് കാര്യങ്ങളെല്ലാം വരുന്നത്. അതുപോലെ തന്നെ അവൻ്റെ ആ ക്ലച്ചും ബ്രേക്കും ആക്സിലേറ്ററും ഒക്കെ കണ്ടോ. ആ പഴയ ഒരു വണ്ടി ഒരു രക്ഷയില്ല കേട്ടോ. നല്ല കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമ്മുടെ പഴയ 1210 D ഒക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു ഫീൽ വന്നിട്ടല്ലേ അതുപോലെ. അപ്പോൾ സീറ്റൊക്കെ ആണെങ്കിലും എന്നുവെച്ചാൽ നല്ല രീതിക്ക് വർക്ക് ചെയ്ത് സൂപ്പറായിട്ട് ഇട്ടേക്കുവാണ്. അപ്പോൾ ഞാൻ വണ്ടിക്ക് അകത്തേക്ക് കയറുമ്പോഴേക്കും ബാലൻസ് ഡീറ്റെയിൽസ് പറയാം. ഇനി നമുക്ക് സൈഡിൽ കൂടെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. പിന്നെ ഈ ഒരു ബാക്കിൽ വരുന്നേക്കണം ഈ ഒരു ബോക്സ്. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ അകത്ത് ഓക്സിജൻ്റെ സിലിണ്ടറുകളാണ് കേട്ടോ ഈ പുറകിൽ വന്നേക്കുന്നത്. അപ്പോൾ ആക്ച്വലി കാർഗിൽ യുദ്ധത്തിൻ്റെ സമയത്ത് ഉപയോഗിച്ച അതേ സിലിണ്ടറുകൾ തന്നെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് കാണാം അല്ലേ. അപ്പോൾ ഇത് സിലിണ്ടറുകളുടെ ബാക്ക് സൈഡാണ്. ഫ്രണ്ട് സൈഡ് ഞാൻ കാണിച്ചു തരാം. അപ്പുറ സൈഡിലാണ് ഫ്രണ്ട് സിലിണ്ടറുകളുടെ ഫ്രണ്ട് വരുന്നത്. അപ്പോൾ ഇത് ബാക്കാണ്. അപ്പോൾ എത്ര സിലിണ്ടറുകളായിരിക്കണേന്ന് നോക്കി. എല്ലാം അതുപോലെ തന്നെ നല്ല അടുക്കി നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റീഫിൽ ചെയ്യുന്നതും അങ്ങനെയുള്ള കമ്പസറും കാര്യങ്ങളും അതും നമുക്കൊന്ന് കാണാം കേട്ടോ. നേരെ നമുക്കിനി ഈ ഡോർ അങ്ങോട്ട് ക്ലോസ് ചെയ്തേക്കാം. അപ്പോൾ അതേ നമ്മുടെ വണ്ടിയുടെ പുറകിലായിട്ട് ഒരു കമ്പസർ യൂണിറ്റൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കമ്പസറും അതുപോലെ തന്നെ അതിൻ്റെ കൺട്രോൾ വാൽവുകൾ, അതിൻ്റെ മീറ്ററുകൾ, അങ്ങനെ കുറേ സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഈ കമ്പസറിൻ്റെയൊക്കെ സഹായത്തിലാണ് ഓക്സിജൻ ഫില്ല് ചെയ്യുന്നതും റീഫില്ല് ചെയ്യുന്നതും എല്ലാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫുള്ള് മീറ്ററുകൾ, കൺട്രോൾ വാൽവ് എല്ലാമാണ് കേട്ടോ ഈ കൊടുത്തേക്കണത്. ഈ ഒരു സൈഡിൽ കുറേ ഇൻസ്ട്രക്ഷൻസൊക്കെ എഴുതിക്കണുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് അതെ ഈ ഒരു പോയിൻ്റൊക്കെ ഒന്ന് വായിച്ചു നോക്കി കണ്ടോ. വാഷ് ഹാൻഡ് വിത്ത് സോപ്പ് ബിഫോർ ദ ബിഗിനിങ് ഓഫ് ദ വർക്ക്. അതായത് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം കൂടെയാണ്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഒരു ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളാണ് എഴുതിയേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഫുള്ള് ഒരു ഡയഗ്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഇതൊരു കമ്പസറാണ് വന്നേക്കുന്നത്. പിന്നെ ആ കമ്പസറിനെ കണക്ട് ചെയ്തിട്ടാണ് ബാക്കി എല്ലാ സംഭവങ്ങളും ഇവിടെ കൊടുത്തേക്കുന്നത് കേട്ടോ. ഫീഡിങ് പ്രഷർ, അതുപോലെ തന്നെ സോളിനോട്, വാൽവ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കണക്ട് ചെയ്ത് ഇങ്ങനെ കൊടുത്തേക്കുവാണ്. അതിൻ്റെ കംപ്ലീറ്റ് ഒരു ഇതാട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ലൊരു ട്രെയിനിങ്ങും കാര്യങ്ങളും ഒക്കെ കിട്ടണതിൻ്റെ ഒപ്പം തന്നെ ഇത് ഫുള്ള് പട്ടാളക്കാർക്കെല്ലാം പറഞ്ഞു കൊടുക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്
ഇവരിതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കും ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കണ്ടോ, ഗ്രൂപ്പ് 1 ഗ്രൂപ്പ് 2 സോറി ഇവിടെ നിന്നായിരുന്നു ഗ്രൂപ്പ് 1 2 3 എന്നുള്ള എഴുതിയിട്ടുണ്ട്. കമ്പസർ, കൂളർ, അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ വെച്ചാൽ ഫുള്ള് അതിൻ്റെ ഉള്ള ഡയഗ്രാമാണ്. ആക്ച്വലി ഈ ഓരോ സ്വിച്ച് ഈ സൈഡിൽ കൂടെ വന്നിട്ട് സ്വിച്ച് ലൈറ്റുകളൊക്കെ ഉണ്ട്. അതുപോലെ അതിൻ്റെ പ്രഷറും കാര്യങ്ങളെല്ലാം കാണിക്കണം, മീറ്ററും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കിയിട്ട് വെച്ചാൽ മണിക്കൂർ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അതിശയം തോന്നുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഇത്രയൊക്കെ ടെക്നോളജിയും കാര്യങ്ങളും ടാക്കോമീറ്റർ ഡിസ്ട്രിബ്യൂഷൻ എന്ന് വെച്ചാൽ അതിൻ്റെ ഓക്സിജൻ തുറന്ന് വിടാനും ക്ലോസ് ചെയ്യാനും അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് വളരെ അടിപൊളിയായിട്ട് കാണിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതുപോലെ ഇതൊരു ഹാൻഡ് ബ്രേക്ക് പോലത്തെ വെച്ചാൽ മൊത്തം തൽക്കാലത്തിന് എന്തെങ്കിലും സ്റ്റോപ്പ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവമായിരിക്കും ഈ കൊടുത്താണ് ലിവർ. ഒരു നമ്മുടെ ഹാൻഡ് ബ്രേക്കൊക്കെ നമ്മൾ ഉപയോഗിക്കില്ലേ, അതുപോലെ ആയിരിക്കുമെന്ന് തോന്നുന്നു. മെയിൻ ഫ്രീ ക്യാച്ച് ആഫ്റ്റർ എമർജൻസി സ്റ്റോപ്പ് ഇറ്റാണ്. അതായത് പെട്ടെന്നുള്ള സമയത്ത് നമുക്ക് ഒന്ന് വലിച്ച് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ ഇത് അമർത്തിയിട്ട് വലിച്ച് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. എന്തായാലും ഒരുപാട് ടെക്നോളജിയും കാര്യങ്ങളും കേട്ടോ, നമ്മളൊന്നും ഒരിക്കലും കാണാത്ത കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിൽ കൂടെ കണ്ടോ. അതിൻ്റെ ഫുള്ള് സിഗ്നലും ലൈറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു ഇപ്പുറ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആദ്യം പറഞ്ഞ പോലെ ഓക്സിജൻ സിലിണ്ടറിൻ്റെ മൗത്ത് എല്ലാം ഇവിടെയാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ ഡോർ ലോക്ക് കാര്യങ്ങളെല്ലാം ഈ വന്നേക്കണെയാണ്. ഇത്രയും സിലിണ്ടറുകളാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. കണ്ടോ എത്ര സിലിണ്ടറുകളാണെന്ന് നോക്കി. ഇനി നമുക്ക് നേരെ നമ്മുടെ വണ്ടിയുടെ അകത്തേക്ക് കയറാം. അല്ലേ. അപ്പോൾ നമ്മൾ ആദ്യം ഡോറ് തുറന്നിട്ടേക്കണോണ്ട് തുറക്കേണ്ട വന്നില്ല. അപ്പോൾ വണ്ടിയുടെ അകത്തൊരു വ്യൂ ആദ്യം തന്നെ പുറത്തുനിന്ന് തന്നെ നമുക്ക് കാണാം. സീറ്റൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് നല്ല റെക്സിനും കാര്യങ്ങളെല്ലാം കൊടുത്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് നോക്കിയേ, നമ്മുടെ 1210 ഇല്ലേ പഴയ വണ്ടി, ഏകദേശം അതിൻ്റെ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ഒരു തോന്നലില്ലേ. ഇതിൻ്റെ അകത്താണെങ്കിലും സെൻട്രലായിട്ട് ചെറിയൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ZIL എന്നുള്ളൊരു ബാഡ്ജിങ് കാര്യങ്ങളുമാണ് വന്നേക്കുന്നത്. പക്ഷേ ഇംഗ്ലീഷിലൊന്നുമല്ല, നമ്മുടെ റഷ്യൻ ലാംഗ്വേജിലാണ് എഴുതിയേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലൊരു ലിവർ ഉണ്ടായിരുന്നു, ആ ലിവർ ഇപ്പോൾ ഇതിൻ്റെ അകത്തില്ല കേട്ടോ. അതുപോലെ തന്നെ മെയിനായിട്ടുള്ള നമ്മുടെ ഗിയർ ലിവർ ഈ വന്നേക്കണതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തും ഒരു പ്രത്യേകത ഉണ്ട്. അതായത് വെല്ല് വന്നേക്കണത് ഫസ്റ്റ് ഇവിടെയാണ്, ഫസ്റ്റിന് ഓപ്പോസിറ്റ് ഇവിടെ റിവേഴ്സ്. സെക്കൻഡ് നമ്മുടെ സാധാരണ വണ്ടിക്കിലൊക്കെ അവിടെ വരും, ഇവിടെയാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് സെക്കൻഡ് വന്നേക്കണത് ഇവിടെയാണ്. സെക്കൻഡ്, അത് കഴിഞ്ഞിട്ട് തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത്, എന്നുവെച്ചാൽ 4ഉം 5ഉം സെൻട്രലാണ് കൊടുത്തേക്കണത്. പിന്നെ അവിടെ നോക്കുന്ന വണ്ടിയുടെ ഹാൻഡ് ബ്രേക്ക് വന്നേക്കണ ഇതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഗിയറിൻ്റെ പ്ലേ കണ്ടോ, ഇത്രയും പ്ലേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വണ്ടിയുടെ സൈഡിലായിട്ട് ഒരു ലിവർ കൊടുത്തിട്ടുണ്ട്. ഈ ലിവറിൻ്റെ സഹായത്തിലാണ് നമ്മൾ 2 വീൽ ഡ്രൈവ് വേണോ, 4x4 വേണോ, 6x6 വേണോ എന്ന് നമ്മൾ തീരുമാനിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ 3 പോയിൻറ്റുകളാണ് ഈ കൊടുത്തേക്കണേ. നമുക്ക് ഈ ഒരു ലിവറിൻ്റെ സഹായത്തിൽ അത് മാറ്റിയിടാൻ സാധിക്കും. ഇനി അതുപോലെ തന്നെ നമ്മൾ മെയിൻ ലിവറിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു ലിവറും കൂടെ കണ്ടിരുന്നു ആദ്യം, പക്ഷേ ആ ലിവറിനെ കുറിച്ച് ഞാൻ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഇനി ആ ലിവറിനെ കുറിച്ച് പറയാം. ആ ലിവറിൻ്റെ കണക്ഷൻ എങ്ങോട്ടാ പോകണമെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം അല്ലേ. അവിടെ നിന്ന് നേരെ ആ കണക്ഷൻ വന്നേക്കുന്നത് നമ്മുടെ ട്രാൻസ്ഫർ കേസിൻ്റെ അടിയിലേക്കാണ്. അതായത് നമ്മൾ ടിപ്പറിൽ PTO ഷാഫ്റ്റൊക്കെ ഇല്ലേ, അതായത് ഗിയർ ബോക്സിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഒരു ഔട്ട്പുട്ട് എടുത്തിട്ടാണല്ലോ ബാക്കിൽ ഹൈഡ്രോളിക് ഇതിൻ്റെ സഹായത്താൽ നമ്മൾ പെട്ടിയൊക്കെ പൊക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചെയ്തേക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ട്രാൻസ്ഫർ കേസിൽ നിന്നാണ് ആ ഒരു PTO ഔട്ട്പുട്ട് എടുത്തിട്ട് നേരെ പുറകിലുള്ള കമ്പസർ നമ്മൾ ആദ്യം കാണിച്ചിരുന്നിരുന്നല്ലോ, ആ കമ്പസറിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രാൻസ്ഫർ കേസ് വരുന്നത്. അപ്പോൾ ആ ട്രാൻസ്ഫർ കേസിൽ നിന്ന് നേരെ ആ ഒരു വേറൊരു പ്രൊപ്പല്ലർ ഷാഫ്റ്റ് കൊടുത്തേക്കണുണ്ടോ, ആ ഒരു ഷാഫ്റ്റ് ഇങ്ങനെ അടിയിലേക്കടെ ചെരിച്ച് ആണ് കണക്ട് ചെയ്തേക്കണത്. അത് കണക്ട് ചെയ്തേക്കണത് നേരെ കമ്പസറിലേക്കാണ്. ആക്ച്വലി നമ്മുടെ ഫയർ എഞ്ചിൻ്റെ ഒക്കെ പ്രവർത്തനം ഇതുപോലെ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഫയർ എഞ്ചിൻ്റെ ട്രക്ക് വണ്ടി വടയിലും കൊണ്ട് നിർത്തിയിട്ടിട്ട് അതിൻ്റെ പുറകിലുള്ള മെഷീനറീസും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യിപ്പിക്കുന്നത് ഇതുപോലെ തന്നെ ഒരു പുറകിലോട്ട് ഒരു PT വെച്ചിട്ട് കണക്ഷൻ എടുത്തിട്ടാണ്. അപ്പോൾ ഇതിൽ നിന്ന് ആ ഒരു കണക്ഷൻ നേരെ വന്നത് നമ്മുടെ ഈ കാണുന്ന ഒരു കമ്പസറിലേക്കാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു കമ്പസർ വർക്കാവുന്നത്. അപ്പോൾ ഈ ഒരു കമ്പസർ വർക്കാവുന്നതിൻ്റെ ഫലമായിട്ട് അപ്പോൾ അതിൻ്റെ ഒരു പാനൽ ബോർഡ് കാര്യങ്ങളെല്ലാം ഈ ഒരു സൈഡിൽ ഇതിൻ്റെ തൊട്ട് പുറകിലാണ് കേട്ടോ ഈ കൊടുത്തേക്കണേ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഈ വന്നേക്കണയാണ്, ഫുള്ള് പൈപ്പും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ വന്നേക്കണയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്കിലെ കമ്പസറും ഓക്സിജൻ്റെ റീഫില്ലിങ് കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഇവിടേക്കാണെങ്കിലും കുറേ മീറ്ററുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഇവന്റെ മീറ്റർ കൺസോളിലേക്കൊക്കെ നോക്കാം. അപ്പം വണ്ടിയുടേതായ മീറ്ററും കാര്യങ്ങളും മാത്രമായിട്ട് ഇതിനകത്ത് വന്നുള്ളൂ. ബാക്കിയുള്ള ബാക്കിലൊരു പോർഷന്റെ പുറകിലാണ് ഞാൻ ആദ്യം കാണിച്ചു തന്നല്ലോ ഫുള്ള് കമ്പസറിന്റെയും ഇതൊക്കെ ആയിട്ട് വന്നേക്കണത്. അപ്പൊ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് മീറ്ററും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ടിയുടെ ചാവി ഇടാനായിട്ട് ഇതുണ്ടോ, നമ്മുടെ ടിപ്പറിന്റെ ഒക്കെ ചാവിയുടെ AC ടിപ്പറിന്റെ AC ലോറിയുടെ ഒക്കെ അതേപോലെ തന്നെ ഒരു ചാവി അല്ലേ. ആ നോബ് ഇച്ചിരി കൂർത്തിരുന്നിട്ട് അവിടെ നിന്ന് ചെറിയൊരു വെട്ട്, അവിടെ നിന്ന് നേരെ ഉള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇവൻ്റെ ചാവി വന്നേക്കണത്. പിന്നെ ഇവിടെ കുറേ മീറ്ററുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്നൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. ഓഡോമീറ്റർ ഈ വന്നേക്കണെയാണ്. അതുപോലെ ഇപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ബാറ്ററിയുടെ ആംബിയർ, വണ്ടിയുടെ ടെമ്പറേച്ചർ, ഫ്യൂവലിൻ്റെ അളവ്, ഓയിലിൻ്റെ അളവ് കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തേക്ക് ഇവിടെയും കൂടി ഒരു മീറ്റർ വന്നിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഫ്രണ്ടിലായിട്ട് ഇവിടെയും ഒരു 4 മീറ്റർ വന്നിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെയാണെങ്കിൽ ഓയിലിൻ്റെ ആണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ ഇവിടെ ആയിട്ടും കൂടെ ഒരു മീറ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ആണെങ്കിലുണ്ടല്ലോ ചെറിയൊരു നമ്മുടെ ഇപ്പോഴെന്നല്ല നമ്മുടെ വണ്ടിയിലേക്ക് ഉള്ള പോലെ തന്നെ ഒരു സൺ ബ്ലൈൻഡർ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട് കണ്ണിലേക്ക് വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെ ഇപ്പുറത്തെ സൈഡിലേക്കുള്ളൊരു വ്യൂ കാര്യങ്ങളെല്ലാം നോക്കാം അല്ലേ. എന്തായാലും ഇവിടേക്കാണെങ്കിലും അടിപൊളി. അപ്പം നമുക്ക് ഇനി ഇപ്പുറത്തെ സൈഡിലേക്കൊക്കെ നോക്കാം. അപ്പം ഡ്രൈവർ പ്ലസ് 2 പേരാണ് ഇതിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റി കാര്യങ്ങളെല്ലാം തന്നെ. അപ്പോൾ ഇതിൻ്റെ അകത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒരു രക്ഷയില്ല, അടിപൊളി വണ്ടി, ഒരു രക്ഷയില്ലാത്ത ഫീല്. നമുക്കിത് ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാനായിട്ട് സാധിച്ചു. എന്തായാലും പൊളിച്ചു സംഭവമൊക്കെ. ഇപ്പോൾ വണ്ടിയുടെ ബാക്കിലൊരു വ്യൂ ഒക്കെ കാണാനായിട്ട് ഇവിടെ ഒരു ഗ്ലാസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അടിപൊളി അല്ലേ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ സ്റ്റെപ്പിനിയുടെ പോർഷൻ തന്നെയാണ് ഈ ഒരു പോർഷനിൽ. പിന്നെ നമുക്ക് ഇവിടെ നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിംഗ് റാഡ് ഈ വന്നേക്കണെയാണ്. അവിടെ നിന്ന് നേരെ വീലിലേക്ക് കണക്ട് ചെയ്തേക്കണം ഉണ്ടോ. സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് തരും. അതുപോലെ തന്നെ ഈ ഫ്രണ്ടിലെ മെയിൻ ഗ്ലാസ് വരുന്നത് ഇവിടെ ഇങ്ങനെ ശരിക്കും ഇങ്ങനെ അകത്തേക്ക് വളച്ച് കൊടുത്തിട്ട് സെൻട്രലായിട്ട് വെച്ചാൽ 2 ഗ്ലാസ്സാണ് സെൻറ്ററിൽ കൊടുത്തത് കേട്ടോ. പിന്നെ എയർ പാസേജ് കാര്യങ്ങളും ഒക്കെ നിർത്താനായിട്ട്, അതുപോലെ എഞ്ചിൻ്റെ ചൂടൊക്കെ പുറത്തേക്ക് പോകാനൊക്കെ ആയിട്ട് ഇവിടെ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഒരു ലുക്കും കാര്യങ്ങളും കണ്ടോ, ഒരു ആജാനു ബാഹു വണ്ടി എന്നൊക്കെ പറയാം അല്ലേ. എന്തായാലും അടിപൊളി. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ നമുക്ക് എയർ പാസേജ് അകത്തേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയൊരു ക്വാർട്ടർ ഗ്ലാസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ വലിയൊരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഡോറെ തന്നെ നോക്കുകയാണെങ്കിലും നമുക്ക് ഡോറിൻ്റെ പിടികളും കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ഇത് വെച്ചിട്ടാണ് നമുക്ക് നമ്മുടെ ഗ്ലാസ് പൊക്കവും താത്തുമൊക്കെ ചെയ്യാവുന്നത്. എല്ലാ സാധനങ്ങളും പക്കാണ്, എല്ലാം വർക്കിങ്ങുമാണ് കേട്ടോ. സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള ലിവർ ഈ വന്നേക്കുകയാണ്. എന്തായാലും സംഭവം രക്ഷയില്ല, സംഭവം പൊളിച്ച്. അപ്പോൾ ഈ ബോണറ്റിൻ്റെ വെയിറ്റൊക്കെ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. നല്ല കട്ടിയുള്ളൊരു ബോണറ്റ് തന്നെയാണ്. പക്ഷേ ഈ ബോണറ്റേ പൊക്കാനായിട്ട് ഇതിൻ്റെ ലിവർ എവിടെയാണെന്ന് ഞാൻ കുറേ നോക്കിയിട്ട് കാണാനില്ല കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇതെവിടെയാണെന്നൊരു പിടുത്തമില്ല, അല്ലെങ്കിൽ നമുക്ക് അതും കൂടെ പൊക്കി കാണാമായിരുന്നു. എന്തായാലും ഇത്രയൊക്കെ കാഴ്ചകൾ പകർത്താൻ പറ്റി. എന്തായാലും ഇത് തന്നെ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇതിൻ്റെ ലീഫ് ഒന്ന് നോക്കി, നമ്മുടെ ഇപ്പോൾ വരുന്ന ടോറസുകളിലൊക്കെ വരുന്നതിലോട്ട് കമത്തിയിട്ടേക്കുന്ന ബൂഗി ടൈപ്പിലുള്ള ലീഫാണ് വന്നേക്കണത്. പിന്നെ അവൻ്റെ എക്സോസ്റ്റിൻ്റെ പൈപ്പ് വന്നേക്കണുണ്ടോ, ഇങ്ങനെ വളച്ച് നേരെ 2 ടയറിൻ്റെയും സെൻറ്ററിൽ ഒരു പോർഷനിലാണ് വന്നേക്കണത്. അതിൻ്റെ ബാലൻസ് എക്സോസ്റ്റിൻ്റെ കാര്യങ്ങളെല്ലാം കേട്ടോ ഈ ഒരു കൊടുത്തേക്കണത്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിലെ ലീഫ് നോക്കുകയാണെങ്കിൽ നോർമൽ സെമി എലിപ്റ്റിക്കൽ ഷേപ്പിലുള്ള ലീഫാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വണ്ടിയുള്ളത് നമ്മുടെ രാജാക്കാട് EVM ഗ്രൂപ്പിൻ്റെ അണ്ടറിലുള്ള ലെമൺ ഗ്രാസ് ഹോട്ടലിലാണ്. അപ്പോൾ ഇവർക്ക് ഇതുപോലത്തെ ഒരുപാട് കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. EVM ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒട്ടുമിക്ക എല്ലാവർക്കും തന്നെ അറിയാം, ഒരുപാട് ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വണ്ടിയൊക്കെ ലേലത്തിൽ വിളിച്ചത് ഇതിൻ്റെ ഓണറായ ജോസ് മാത്യു സാറൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇങ്ങനെയൊരു വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ സാധിച്ചു. അതിന് ഒരുപാട് ഈ സാറിനോട് താങ്ക്സ് പറയുന്നു. കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവരുടെ മാനേജറോട് ചോദിക്കാം. അദ്ദേഹം ഇവിടെ ഉണ്ട്. അദ്ദേഹം സാറേ, അപ്പോൾ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ പേരെന്ന് പറഞ്ഞ് ജോർലി. അപ്പോൾ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, നമ്മുടെ ഇടുക്കിക്കാരൻ തന്നെയാണ്.
അപ്പോൾ നമുക്ക് ഈ വണ്ടീനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ മെയിനായിട്ടുള്ളൊരു എന്തുകൊണ്ടാണ് നമ്മൾ ഈ വണ്ടി ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നേക്കണത്? ഇത് EVM ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥരുടെ ഒരു ഹോട്ടലാണ് രാജാക്കാട് ലെമൺ ഗ്രാസിൽ. EVM ഗ്രൂപ്പിന് കേരളത്തിലെ കുറേ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കുറേയധികം ഹോട്ടലുകളിൽ നടത്തുന്നുണ്ട്. അപ്പോൾ ഹോസ്പിറ്റാലിറ്റി രംഗത്ത് വളരെ ഒരു ശ്രദ്ധേയമായൊരു നേട്ടം അല്ലെങ്കിൽ ഒരു ശ്രദ്ധ ആകർഷിച്ച ഒരു ഗ്രൂപ്പാണ് EVM കൂടി. അദ്ദേഹത്തെ അതിൻ്റെ ചെയർമാൻ ശ്രീ ജോസ് മാത്യു ആണ്, എടക്കാട്ടുകൂടി ജോസ് മാത്യു. അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥയിലുള്ളത് ലാസ്റ്റ് അവസാനത്തെ ഒരു ഹോട്ടലാണ്. ഇപ്പോൾ ഏറ്റവും പുതിയതായി പണികഴിപ്പിച്ചിട്ടുള്ള ഒരു ഹോട്ടലാണ്, 3 വർഷമായുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിനൊരു പ്രത്യേകതയുള്ളത് ഇത്തരം ചരിത്ര പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ഇത്തരം പഴയ വാഹനങ്ങൾ ഏറ്റെടുത്ത് അത് റീസ്റ്റോർ ചെയ്ത് സൂക്ഷിക്കുന്ന ഒരു പ്രകൃതമുണ്ട്. അദ്ദേഹത്തിന്റെ ഹോം ടൗൺ ആയിട്ടുള്ള കോതമംഗലത്തെ വലിയ ഇന്റർനാഷണൽ ഹോട്ടലുണ്ട്. ആ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ ഇതുപോലെ ധാരാളം വാഹനങ്ങളുണ്ട്. അത് കുറെ നാളായി ആരംഭിച്ചിട്ട് അത്തരത്തിലുള്ള നമ്മുടെ ഇടുക്കി ഡാമിന്റെ നിർമ്മാണ സമയത്തൊക്കെ വലിയ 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 ഹ്യൂജ് മെഷീനറി എല്ലാം കൊണ്ടുവന്നിട്ടുള്ളൊരു മാർക്ക് എന്ന് പറഞ്ഞൊരു വാഹനമുണ്ട്. ഒരു വലിയ 10-16 ടയറോട് കൂടിയ വലിയ ടൈലറൊക്കെ വിളിച്ച വലിയ വലിയ മെഷീനറി ഡാമിന്റെ ആവശ്യത്തിന് വേണ്ടി എത്തിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് അദ്ദേഹത്തിന് ചെറുപ്പം മുതലേ അതൊരു വലിയ ക്രേസ് ആയിരുന്നു. അപ്പോൾ അത് അദ്ദേഹം ഈ അടുത്ത കാലത്ത് അദ്ദേഹം ചെയ്ത് അതിന്റെ ടൈലർ മാറ്റിയിട്ട് അതിന്റെ എഞ്ചിൻ ഭാഗം മാത്രം നന്നായിട്ട് റീസ്റ്റോർ ചെയ്ത് അദ്ദേഹത്തിന്റെ ഈ കോതമംഗലത്തെ വലിയ ഇന്റർനാഷണൽ പുതിയ ഇനങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി സൂക്ഷിച്ചിട്ടുള്ളതാണ്. അതുപോലെ ഒട്ടനവധി വാഹനങ്ങൾ അവിടെയുണ്ട്. ഇപ്പം അതിന് ഏറ്റവും കൗതുകകരമായിട്ടുള്ളത് 1914 പിന്നെ ജപ്പാൻ നിർമ്മിതമായിട്ടുള്ള ഒരു ട്രെയിനിന്റെ എഞ്ചിൻ അവിടെ റീസ്റ്റോർ ചെയ്ത് സൂക്ഷിച്ചു. അതൊക്കെ വലിയ വില കൊടുത്ത് വാങ്ങി സൂക്ഷിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ പുതിയൊരു ട്രെയിനിന്റെ എഞ്ചിൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇപ്പൊ നമ്മുടെ രാജാക്കാട് ഹോട്ടലിലേക്ക് എന്ന രീതിയിലാണ് ഈ ഒരു വാഹനം സ്വന്തമാക്കുന്നത്. ഇത് 1966 മോഡൽ വാഹനമാണ്, റഷ്യൻ നിർമ്മിതമാണ്. ZIL എന്ന് പറഞ്ഞ കമ്പനിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മിലിറ്ററി ട്രക്കായിട്ട് യൂസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഇന്ത്യൻ മിലിറ്ററി ഇത് ഏറ്റെടുത്തിട്ട് നമ്മുടെ ഇവിടുത്തെ യുദ്ധകാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ച് വരികയാണ്. ഏറ്റവും ഒടുവിൽ നമ്മുടെ കാർഗിൽ യുദ്ധം, ചരിത്രപ്രധാനമായ കാർഗിൽ യുദ്ധം, പിന്നെ നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിന്റെ ഏറ്റവും വലിയൊരു മികച്ചൊരു നേട്ടമായിരുന്നു കാർഗിൽ യുദ്ധം. ആ കാർഗിൽ യുദ്ധത്തിന് ഇത് വളരെ വലിയൊരു സംഭാവന കൊടുത്തൊരു വാഹനം കൂടിയാണ്. അപ്പൊ അവിടെ പ്രധാനമായിട്ട് ഇതിനകത്ത് ഓക്സിജൻ സിലിണ്ടറുകൾ നിറച്ചിട്ടുണ്ട്. വളരെ വിശദമായിട്ട് മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. ഓക്സിജൻ സിലിണ്ടറുകൾ നിറച്ചിട്ടുണ്ട്. ആ ഓക്സിജൻ സിലിണ്ടറുകൾ ഉപയോഗിച്ച് യുദ്ധ സമയത്ത് പിന്നെ മിസൈലുകൾ റീഫിൽ ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇത് നടത്തിയിട്ടുള്ളത്. ആദ്യം വാഹനം എഞ്ചിൻ പരമായി നമുക്ക് ഒരുപാട് ഓടിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഈ യുദ്ധരംഗത്തേക്ക് ചെല്ലുക, അതിന്റെ ആവശ്യങ്ങൾക്ക് നിറവേറ്റുക, തിരിച്ചത് ബാരക്കിലേക്ക് വരിക. അപ്പൊ അങ്ങനെ ഇതിന്റെ യുദ്ധം എല്ലാം കഴിഞ്ഞിട്ട് ഇത്ര വർഷമായി. പിന്നെ പത്താൻകോട്ട് ഇവരുടെ മിലിറ്ററിയുടെ പ്രധാനപ്പെട്ട ഒരു പിന്നെ കേന്ദ്രത്തിൽ സൂക്ഷിച്ചിട്ടുള്ളതായിരുന്നു. അവിടെ നമ്മൾ ലേലം കൊണ്ടാണ് ഇതിപ്പോൾ ഇവിടെ കൊണ്ടുവന്നത്. വളരെ റിസ്ക് എടുത്തു. അവിടെ നിന്ന് കൊണ്ടുവന്ന് നമ്മൾ കോതമംഗലത്ത് നമ്മളെ ഗോഡൗണിൽ എത്തിച്ച് ചെറിയ ചെറിയ അറ്റകുറ്റം വലിയ കാര്യമായിട്ടൊന്നുമില്ല. അറ്റകുറ്റം പെയിന്റ് പോയതോ അതെല്ലാം ക്ലിയർ ചെയ്ത്. പിന്നെ ഒരു പ്രശ്നമുള്ള വെച്ചാൽ അതിന്റെ ടയർ മാത്രം ടയർ മാറ്റേണ്ടി വന്നു. കാരണം ഇങ്ങനെ കിടന്നപ്പോൾ ആ ടയർ കുറച്ച് സീസണലായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ അത് മാറ്റി വേറെ നമ്മുടെ നാട്ടിലുള്ള പുതിയ ടയർ ഇട്ടു. എഞ്ചിൻ ഭാഗമെല്ലാം ഇപ്പോഴും പക്ക കണ്ടീഷനാണ്. പക്ഷേ ഓൺ റോഡായിട്ട് നമുക്ക് തരുന്നില്ലാത്തതുകൊണ്ട് നമുക്ക് റീസ്റ്റോർ ചെയ്യുന്ന ഈ പർപ്പസിനാണ് നമ്മൾ എടുക്കുന്നത്. അതിനുവേണ്ടി അങ്ങനെ സൂക്ഷിച്ചിട്ടുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഫ്രണ്ട് ഹൗസിങ്, ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ്, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഏത് പിന്നെ മലമുകളിലും കയറി ചെല്ലുന്നതിന് ആവശ്യമായിട്ടുള്ള ഗ്രൗണ്ട് ക്ലിയറൻസും എഞ്ചിൻ കപ്പാസിറ്റി എല്ലാം ഈ വാഹനത്തിൽ. ഒരുപാട് ആളുകളാണ് ഇപ്പോൾ ഇത് വന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഒരുപാട് ഞങ്ങൾക്ക് സന്തോഷം. ഞങ്ങളെപ്പോലുള്ള ഒരുപാട് വണ്ടിപ്രാന്തന്മാർക്ക്, അതായത് ഇങ്ങനെ ഒരു വണ്ടി നമുക്ക് നേരിട്ട് കാണാനും അടുത്ത് വന്ന് ഒരു ഫോട്ടോ എടുക്കാനും അതുപോലെ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാനൊക്കെ സാധിച്ചില്ല. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോലുള്ള വണ്ടികളെ സ്നേഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടല്ലോ, ഇതുപോലൊരു വണ്ടി കാണാനും, വെച്ചാൽ മിലിറ്ററിയിലൊക്കെ പോയിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു വണ്ടി ഒന്നും കാണാൻ സാധിക്കില്ല. അപ്പോൾ ഇതുപോലത്തെ ഒരു വണ്ടി അടുത്ത് വന്ന് കാണാൻ, ഇതിൻ്റെ അകത്തുനിന്ന് കയറാൻ, കുറച്ച് ഫോട്ടോസ് എടുക്കാൻ, അതുപോലെ വെച്ചാൽ നമുക്കൊരു വണ്ടി ഭ്രാന്തുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ഇങ്ങനത്തെ ഒരു വണ്ടിയോടുള്ള ഇഷ്ടങ്ങളൊക്കെയാണ്. എന്തായാലും അദ്ദേഹത്തിനോട് വലിയൊരു നന്ദി പറയുന്നു. സാധിക്കുവാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തിന്റെ ബാലൻസ് കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതുപോലെ മാക്ക്, അതുപോലെ ഇപ്പോൾ നമ്മുടെ സാറ് പറഞ്ഞു ട്രെയിനിന്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഈ ട്രെയിനിന്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവരുന്നതായിരിക്കും. അവിടെ ഒരുപാട് വണ്ടികൾ, വാഹനങ്ങൾ നമ്മൾ ആ റോട്ടിൽ കൂടെ തന്നെ പാസ് ചെയ്ത് പോകുമ്പോൾ നിങ്ങളെ പോലെ ഇതെടുത്ത് പ്രചരിപ്പിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകുക. ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ സ്കൂളിലെ കുട്ടികളെല്ലാം ഗ്രൂപ്പായിട്ട് വന്നത് കാണുകയെ കുറിച്ച് ചോദിച്ചു മനസ്സിലാക്കി ചെയ്യുമ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്കൊരു വലിയ സന്തോഷമാണ്. അദ്ദേഹത്തിന് കൂടുതൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ കൂടുതൽ പ്രചോദനമായി മാറുന്നുണ്ട്. സാധിക്കുവാണെങ്കിൽ അദ്ദേഹത്തെ കൂടെ നമ്മുടെ ഒരു അടുത്തൊരു വീഡിയോയിലാണ് എവിടെയും എപ്പോഴെങ്കിലും അദ്ദേഹം ഫ്രീ ആവുന്ന സമയത്ത് നമുക്കൊന്ന് സംസാരിച്ചിട്ട് അദ്ദേഹത്തെ കൂടെ നമ്മുടെ ഒരു വീഡിയോയിലേക്ക് കൊണ്ടുവരാം. അദ്ദേഹത്തിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് വണ്ടികളെ കുറിച്ചൊക്കെ ചോദിക്കാം. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്കൊരു വീഡിയോ എടുക്കാനായിട്ട് നമുക്ക് എല്ലാവരും സപ്പോർട്ടും ചെയ്തു നമ്മുടെ സാറിന് ഒരുപാട് താങ്ക്സ് പറയുന്നു. അതുപോലെ EVM ഗ്രൂപ്പിന് ഒരുപാട് താങ്ക്സ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലത്തെ കളക്ഷൻസ് ഇനിയും ഒരുപാട് വരട്ടെ. ഞങ്ങളെപ്പോലെയുള്ള വണ്ടിപ്രാന്തന്മാർക്ക് ഇതുപോലെ കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റട്ടെ എന്നുള്ള ഒരു
ഇതിൽ നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് പഴയ വാഹനങ്ങൾ ഒക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊണ്ടുവരാറുണ്ട്. എന്നാൽ ഇത്രയും പഴക്കമുള്ളൊരു വണ്ടി നമ്മൾ ആദ്യമായിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടെ തന്നെ ഉണ്ടാകുന്ന പ്രതീക്ഷയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. താങ്ക് യു സോ മച്ച്.